നമസ്കാരം, ഇത് ഭാരത് ലൈവ്. ഇവിടുത്തെ വിവിധ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥരെ നിയമിച്ചിരിക്കുന്നത് എന്തിനു വേണ്ടിയാണ്? അതേത് വകുപ്പായാലും, പോലീസുകാരായാലും ശരി, മറ്റ് പഞ്ചായത്ത് ഡിപ്പാർട്ട്മെൻറ്റുകൾ, റവന്യൂ, അതുപോലെ തന്നെ കൃഷി വകുപ്പ്, എല്ലാ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥരെയും സർക്കാർ ശമ്പളം കൊടുത്ത് നിയമിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ ശമ്പളം കൊടുത്ത് അവരെ മുമ്പോട്ട് കൊണ്ടുപോകുന്നത് ജനങ്ങളെ സേവിക്കാനാണ്. ജനസേവകരാണ് സർക്കാർ സർവീസിലിരിക്കുന്നവർ. ഗവൺമെൻറ് സെർവൻറ്റ് എന്നാണ് അവർ പൊതുവെ അറിയപ്പെടുന്നത്. അപ്പോൾ അവർ ജനങ്ങൾക്ക് സേവനം ചെയ്യേണ്ടവരല്ലേ? അല്ലാതെ ജനങ്ങളെ ദ്രോഹിക്കേണ്ടവരാണോ? ഒരിക്കലുമല്ല. ജനങ്ങളെ ദ്രോഹിക്കുന്ന വകുപ്പ് ഉദ്യോഗസ്ഥർക്കെതിരെ എന്ത് നടപടിയാണ് ഇതുവരെ സർക്കാർ സ്വീകരിച്ചിട്ടുള്ളത്? പോലീസുകാരാണെങ്കിൽ ആളെ മാറി അറസ്റ്റ് ചെയ്യും, ഇടികൊടുക്കും, ഇടികൊടുത്തിട്ട് 500 രൂപ കുഴമ്പ് വാങ്ങാൻ കൊടുത്തു വിടും. വരാപ്പുഴ കസ്റ്റഡി മരണവും അതുപോലെ തന്നെ വിവിധ ഇടങ്ങളിൽ നടന്ന ക്രൂരമായ പീഡനങ്ങളും ഒക്കെ നമുക്ക് ഓർമ്മയുണ്ടല്ലോ. അതിലേക്കൊന്നും പോകുന്നില്ല. ഇതിപ്പോൾ എറണാകുളം ജില്ലയിലെ മൂവാറ്റുപുഴയിൽ നടന്ന ഒരു സംഭവമാണ്. ഹൃദ്രോഗിയായ ഗൃഹനാഥൻ ആശുപത്രിയിലായിരിക്കെ വീട് ജപ്തി ചെയ്ത് പ്രായപൂർത്തിയാകാത്ത കുട്ടികളെ ഇറക്കി വിട്ടിരിക്കുന്നു റവന്യൂ ഉദ്യോഗസ്ഥർ. ഇത് കണ്ണിൽ ചോരയില്ലാത്ത നടപടി എന്ന് പറഞ്ഞ് അതിനെ ലഘൂകരിച്ച് കാണുന്നില്ല. ശുദ്ധ തെമ്മാടിത്തരമല്ലേ, ശുദ്ധ ചെറ്റത്തരമല്ലേ ഇത് ചെയ്യുന്നത്? ഇതിപ്പോൾ ഒരു ഉന്നതൻ്റെ, ഒരു രാഷ്ട്രീയ നേതാവിൻ്റെ, അല്ലെങ്കിൽ ഒരു വ്യവസായിയുടെ ഒരു വീടാണെങ്കിൽ, അല്ലെങ്കിൽ അയാളുടെ ഒരു സ്ഥാപനമാണെങ്കിൽ ആ പ്രദേശത്തോട്ട് കാലുകുത്തുമായിരുന്നു റവന്യൂ ഉദ്യോഗസ്ഥർ? ഇല്ല. ഇതൊരു പാവപ്പെട്ടവൻ്റെ വീടാണ്, പാവപ്പെട്ടവൻ്റെ മക്കളാണ് അവിടെ താമസിക്കുന്നത്. ഈ പാവപ്പെട്ട ഗൃഹനാഥൻ ഹൃദയം പൊട്ടി ആശുപത്രിയിൽ ചികിത്സയിലാണ്. അപ്പോൾ ചെന്നിരിക്കുന്നു റവന്യൂ റിക്കവറിക്ക്, എന്നിട്ട് ആ കുഞ്ഞുങ്ങളെ പുറത്തിറക്കി നിർത്തിയിരിക്കുന്നു, എന്നിട്ട് വാതിൽ കൂട്ടി സീൽ ചെയ്തിരിക്കുന്നു. ഇതിന് ശുദ്ധ തെമ്മാടിത്തരം എന്നല്ലാതെ എന്താ പറയുക? ഈ ഉദ്യോഗസ്ഥരുടെ നടപടി ശരിക്കും അപലപനീയമാണ്. വ്യാപകമായി തന്നെ ഇപ്പോൾ നാട്ടുകാരും അതുപോലെ വിവിധ രാഷ്ട്രീയ സംഘടനകളുമൊക്കെ പ്രതിഷേധവുമായി എത്തിയിട്ടുണ്ട്. പ്രായപൂർത്തിയാകാത്ത കുട്ടികളെ ഇറക്കിവിട്ട ശേഷമായിരുന്നു ജപ്തി നടപടി. അർബൻ ബാങ്കാണിത് ജപ്തി ചെയ്തത്. വീടിൻ്റെ പൂട്ട് പൊളിച്ചു, പണം അടയ്ക്കാൻ സാവകാശം നൽകണമെന്ന് ആ പ്രദേശവാസിയായ സ്ഥലം എം എൽ എ മാത്യു കുഴൽനാടൻ, കോൺഗ്രസ് നേതാവ്, അദ്ദേഹം ആവശ്യപ്പെട്ടിട്ടുണ്ട്. മൂവാറ്റുപുഴ താലൂക്കിലെ പായ്പ്ര പഞ്ചായത്തിൽ അജേഷ് എന്ന വ്യക്തിയുടെ വീടാണ് ജപ്തി ചെയ്തത്. 100,000 രൂപ അർബൻ ബാങ്കിൽ നിന്ന് ലോൺ എടുത്തു, പിന്നീട് അസുഖം ബാധിച്ചതോടെ തിരിച്ചടവ് മുടങ്ങി. പലിശയടക്കം 140,000 രൂപ തിരിച്ചടയ്ക്കാത്തതിനെ തുടർന്നാണ് ജപ്തി നടപടികളിലേക്ക് കടന്നത്. ഹൃദ്രോഗത്തെ തുടർന്ന് 5 ദിവസമായി ഈ അജേഷ് എന്ന് പറയുന്ന ഗൃഹനാഥൻ എറണാകുളം താലൂക്ക് ആശുപത്രിയിൽ ചികിത്സയിലാണ്, എറണാകുളം ജനറൽ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഉദ്യോഗസ്ഥരെത്തുമ്പോൾ അജേഷിൻ്റെ പ്രായപൂർത്തിയാകാത്ത 4 മക്കളായിരുന്നു വീട്ടിലുണ്ടായിരുന്നത്. ജപ്തി നടപടികൾ പൂർത്തിയാക്കി ഉദ്യോഗസ്ഥർ മടങ്ങിയതോടെ വീടിന് പുറത്ത് രാത്രിയിൽ എങ്ങോട്ട് പോകണമെന്നറിയാതെ കുട്ടികൾ വിഷമിച്ചു നിന്നു. നാട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്നാണ് MLA എത്തുകയും വേണ്ട നടപടികളിലേക്ക് പോയതും. ബാങ്കിൻ്റെ നടപടി വളരെ മോശമായി പോയെന്നും, സുഖമില്ലാത്ത ഒരു ഗൃഹനാഥൻ ആശുപത്രിയിൽ കിടക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഭാര്യയും ആശുപത്രിയിലായിരിക്കുമ്പോൾ പ്രായപൂർത്തിയാകാത്ത കുഞ്ഞുങ്ങളെ വീടിന് പുറത്തിറക്കി, സന്ധ്യ വരെ ആ കുട്ടികൾ പേടിച്ചേരണ്ട് അവിടെ ഇരുന്നു. ഇതൊക്കെ എന്ത് നടപടിയാണ്? ഇതൊക്കെ എന്ത് സംഭവമാണ് ഇവിടെ നടക്കുന്നത്? ഇവിടെ മനുഷ്യത്വം എന്നൊന്നും ഇല്ലാതായിരിക്കുന്നു ഇവിടുത്തെ റവന്യൂ റിക്കവറിയും ബാങ്ക് റിക്കവറിയുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്ക്, അല്ലെങ്കിൽ ഭരണകൂടങ്ങൾക്ക് എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാകുന്നത്. ഇതൊക്കെ വളരെ വേദനയോടുകൂടി, വളരെ ദുഃഖത്തോടുകൂടി മാത്രമേ നമുക്ക് ഓർക്കാൻ സാധിക്കൂ. ഇനിയെങ്കിലും ഇത്തരം നടപടികൾ മനുഷ്യത്വപരമായ നടപടികളിലേക്ക്, അല്ലെങ്കിൽ മനുഷ്യത്വപരമായ ഒരവസ്ഥയിലേക്ക് ഇതിനെ ഒന്ന് മാറ്റി ഒന്നെടുക്കണം എന്നാണ് ഈ റവന്യൂ ഉദ്യോഗസ്ഥരോടും ബാങ്ക് ഉദ്യോഗസ്ഥരോടും ഈ ജപ്തി നടപടികൾക്ക് വരുന്നവരോടുമൊക്കെ പറയാനുള്ളൂ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് കിട്ടേണ്ട പണം അയാൾ എങ്ങനെയെങ്കിലും അടയ്ക്കും, അല്ലെങ്കിൽ അയാൾക്ക് വേണ്ട ഇളവുകൾ ചെയ്തു കൊടുക്കുക, അല്ലെങ്കിൽ അയാൾക്ക് പണമടയ്ക്കാനുള്ള സാവകാശം കൊടുക്കുക. ആ മനുഷ്യൻ വയ്യാതെ കിടന്നതുകൊണ്ടാണ് പണം ബാക്കി അടയ്ക്കാൻ സാധിക്കാത്തത്, അത് അയാൾ തിരിച്ചടയ്ക്കും. ആ ഒരു പ്രതീക്ഷയോടുകൂടി, ആ ഒരു വിശ്വാസത്തോടുകൂടി വേണ്ടേ നിങ്ങൾ പൊതുസമൂഹത്തോട് ഇടപഴകാൻ? അത് നിങ്ങളുടെ ഉത്തരവാദിത്വമല്ലേ? അല്ലാതെ പിഞ്ചുകുഞ്ഞുങ്ങളെ വീട്ടിൽ നിന്ന് വലിച്ചു പുറത്തിട്ട്, അതും ഗ്രഹനാഥൻ വീട്ടിലില്ലാത്തപ്പോൾ വലിച്ചു പുറത്തിട്ട് കഥക് കൂട്ടി സീൽ വയ്ക്കുന്നതൊക്കെ ശുദ്ധ ചെറ്റത്തരം തന്നെയാണ്.